ഹായ് ഫ്രണ്ട്സ്, പാവങ്ങളുടെ കരിമീൻ എന്നറിയപ്പെടുന്ന മീൻ ഏതാണെന്നറിയാവോ? ഫിലോപ്പി, തിലോപ്പി, സിലോപ്പി എന്നൊക്കെ പറയുന്ന ഈ മീനാണ് അത്. കാഴ്ചയ്ക്ക് പെട്ടെന്ന് നോക്കിയാൽ കരിമീൻ പോലെ തോന്നും. നന്നായിട്ട് വെട്ടി കല്ലിൽ ഉരച്ച് കഴുകി എടുക്കണം. പിന്നെ നല്ല മസാലയൊക്കെ പുരട്ടി പൊരിച്ചെടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. വലിയ ചിതമ്പലായതുകൊണ്ട് വെട്ടാൻ കുറച്ച് പാടാം. 650 ഗ്രാമുള്ളൊരു സിലോപ്പിയ കിട്ടിയപ്പോൾ മുഴുവനോടെ പൊരിച്ചടിക്കാനായിട്ടൊരു മോഹം. കൂട്ടിന് നമ്മുടെ മോനും പോരെ. 170 രൂപയാണ് ഇതിൻ്റെ വില. ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു 1/2 കിലോ കാണും. പിന്നെ വരഞ്ഞ് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വാഴയിലയിൽ ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ച് പൊരിച്ചെടുത്തേ. അങ്ങനെ ആകുമ്പോൾ എണ്ണയൊക്കെ കുറച്ച് മതി. എന്നാൽ പിന്നെ മസാല എന്തൊക്കെയാണെന്ന് നോക്കിക്കോ. മുളക് പൊടിയുണ്ട്, ഉപ്പ്, കുറച്ച് പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, കറിവേപ്പില, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, 1 സ്പൂണ് വിനാഗിരി, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് ഗാർലിക് പൗഡറും 1/4 ടീസ്പൂണ് ജിഞ്ചർ പൗഡറുമാണേ. ഇത് ചേർത്ത് കൊടുത്താൽ മീൻ പൊരിച്ചതിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി 1 ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീൻ വറുക്കുമ്പോൾ വളരെ കുറച്ച് എണ്ണ ചേർത്താൽ മതിയാകും. ഇനി ആദ്യം ഈ മസാല എല്ലാം കൂടെ നന്നായിട്ട് ഞെരടി കുഴച്ചെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് അമർത്തി കുഴച്ചെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം വേണം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ വേണം അരപ്പിരിക്കാനായിട്ട്. മസാല ഒത്തിരി ഡ്രൈ ആയിട്ടിരുന്നാൽ മീനിൽ പിടിക്കത്തില്ല. ഇനി മീനിലോട്ട് അരപ്പ് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. ആ വരഞ്ഞു വെച്ചിരിക്കുന്ന ഇടയിലോട്ടൊക്കെ മസാല നന്നായിട്ട് വെക്കണം. അതുപോലെ വയറ് ഭാഗത്തും കുറച്ച് മസാല അകത്തോട്ട് പുരട്ടി കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു 10-20 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. ദശക്കട്ടിയുള്ള മീനല്ലേ, അപ്പം ഉപ്പൊക്കെ അകത്തോട്ട് പിടിക്കാനായിട്ട് ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ വെക്കണം. ഇനി നമ്മൾ ഈ മീൻ പൊരിച്ചെടുക്കാൻ പോകുന്നത് വാഴയിലയിലാണേ. വാഴയില ദോശക്കല്ലിൻ്റെ മുകളിൽ വാട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. വാഴയിലയിലാകുമ്പോഴത്തേക്കിനും നമുക്ക് മറിച്ചിടാനും ഒക്കെ എളുപ്പമുണ്ട്. കണ്ടോ, ഞാനൊരു വലിയ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് തീ കൊടുക്കത്തില്ലേ. ആദ്യം നമ്മൾ ആ വാട്ടിയ ഇല ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. 1-2 കറിവേപ്പിലയും വെച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി. എന്നിട്ട് അതുപോലെ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കണം. ഇനി ആ മീനിൻ്റെ അരപ്പ് കുറച്ച് ആ ഇലയിലേക്ക് തൂക്കി കൊടുക്കാം. എന്നിട്ട് മീൻ എടുത്ത് വെച്ചിട്ട് ബാക്കി മസാലയെല്ലാം മീനിൻ്റെ മേളിൽ പുരട്ടി കൊടുക്കണം. കണ്ടോ, ഇനിയാണ് നമ്മൾ തീ കൊടുക്കുന്നത്. ആദ്യം ഹൈ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കണം. ഇനി ഇങ്ങനെ ഇരുന്ന് മീൻ പതുക്കെ മുരിഞ്ഞ് വരട്ടെ. സൈഡിലേക്ക് വരുന്ന മസാലയൊക്കെ നമുക്ക് ഇങ്ങനെ മുകളിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇല കുറച്ച് ചെറുതായിപ്പോയി, അപ്പോൾ സൈഡിലേക്ക് 2 ഇലയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാൻ 2 ഇല സൈഡിലും കൂടെ വെച്ച് കൊടുത്തു. അല്ലെങ്കിൽ അരപ്പെല്ലാം കല്ലിലോട്ട് വീണ് പോകത്തില്ലേ. ഇപ്പോൾ മീനിൻ്റെ ഒരു വശം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിടണം. അത് അല്പം റിസ്കി പരിപാടിയാണ്, കാരണം വെയിറ്റുള്ള മീനാണല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഇല ഇങ്ങനെ മുകളിലോട്ട് വെച്ച് കൊടുത്തു. വിചാരിച്ചതിനേക്കാളും എളുപ്പത്തിൽ എനിക്കിത് മറിച്ചിടാൻ പറ്റി കേട്ടോ. കണ്ടോ, അധികം എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ ഉൾവശം നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ മുരിഞ്ഞ് വരട്ടെ. കണ്ടോ, മീനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. മീൻ ഗ്രില്ല് ചെയ്ത് എൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടും മീനും കഴിച്ചു നോക്കിയിട്ടുണ്ടോ? നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ഫിഷ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്താ അടിപൊളി ലുക്കല്ലേ. ഇവൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂട് പുട്ടും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വീട്ടിൽ തന്നെ അരി പൊടിച്ച് വറുത്ത് ഉണ്ടാക്കുന്ന അരിപ്പൊടിയായത്. അതുകൊണ്ട് തന്നെ സൂപ്പർ പുട്ടാണ്. എന്തായാലും സംഗതി സൂപ്പറായിരുന്നു കേട്ടോ. സിലോപ്പിയ കിട്ടിയാൽ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹാവ് എ ഗ്രേറ്റ് ഡേ. ബൈ.